എല്ലാവർക്കും നമസ്കാരം. ട്രാവലിസ്റ്റയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അല്പം താമസിച്ചു പോയി. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഭീഷണി കുറച്ചു കാണരുത്. നമ്മുടെ ഐക്യത്തെ തകർക്കാനും സമ്പദ് വ്യവസ്ഥയെ അട്ടിമറിക്കാനും നിരന്തരം ശ്രമിക്കുന്ന വിദേശ ശക്തി. എന്നിട്ട് പപ്പര മോൻ ഇങ്ങനെ കെപി വരെ കടിച്ചു വന്നിട്ട് പപ്പയ്ക്ക് എന്നിട്ട് പറയാ എവിടെയോ കണ്ട് മറന്ന പോലെ തോന്നുന്നുണ്ടല്ലോ. ആരത്? എത്ര ആയിട്ടും അങ്ങോട്ട് കിട്ടുന്നില്ല. എന്റെ മോൻ ആഫ്രിക്കയിലെ 3 മാസം കഴിച്ചു കൂട്ടത്തിൽ വളരെ സന്തോഷം. ഉള്ളത് പറയണോ മോനെ? പിന്നെ എല്ലാവരും കണ്ടു കഴിഞ്ഞ സന്തോഷം, ഒരു സന്തോഷം കണ്ടു കഴിയുമ്പോ. എന്റെ കൊണ്ടാട്ടിക്ക് എന്നിട്ട് പറയാന്ന് പറയും. പറഞ്ഞ ഫെമിക്ക് ഞങ്ങൾ 2019 ട്രൈ ചെയ്ത് തുടങ്ങിയതാ. ഒന്ന് പഠിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞ വഴിക്ക് ആംബ്രോസ് ഉണ്ടായി ഗിലൂസർ ഉണ്ടായി. അപ്പൊ ഞാൻ പിന്നെ ട്രൈ ചെയ്തില്ലേ. സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും ഒരു ഗുഡ് ന്യൂസ് പറയാൻ വേണ്ടിയാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. പുത്തൻകുരിശ് എന്ന് പറഞ്ഞാൽ എറണാകുളത്തിനടുത്തുള്ള സ്ഥല. ഏതായി അവതാരം എനിക്കറിയില്ല. എല്ലാ എക്സ്പീരിയൻസ് ഒന്നും ഒരു എപ്പിസോഡിൽ പറയാൻ പറ്റില്ല. എന്നാൽ പോലും ഞാൻ കുടുംബത്തിൽ എത്തിച്ചേർന്ന വിശേഷം കുടുംബത്തിനോടൊന്നിച്ച് നിങ്ങളെ അറിയിക്കാന്ന് വിചാരിക്കുന്നത്. വിലയേറിയ സമയത്തിൽ നിന്നും ഒരു മിനിറ്റ് എടുത്തോട്ടെ. എടുത്തോളൂ. പക്ഷെ എന്നെ ഇതാണ് നമ്മുടെ പ്രിയതമ. താങ്ക് യു. നിനക്കതൊക്കെ എങ്ങനെയാ സാധിക്കും? വീഡിയോ ശരിക്കും കാണാൻ പറ്റിയില്ല. അതെ, വേറൊരു തമാശ കേൾക്കണോ? എന്റെ വീഡിയോ ഏറ്റവും കുറച്ച് കണ്ട ആളാണ് എന്റെ ഭാര്യ. ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ. അപ്പൊ അടുത്ത എപ്പിസോഡിൽ ഞാൻ ഇന്ന് എല്ലാ സസ്പെൻസും പൊട്ടിക്കണം വെച്ചിട്ടാണ് അടുത്ത എപ്പിസോഡിൽ നമ്മുടെ യാത്രയുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് പറയാം. ഇല്ലെങ്കിൽ എന്റെ കാര്യം എനിക്ക് പണിയെടുത്ത് ജീവിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പൊ ഡാഡിയൊക്കെ നമ്മുടെ ഇതില് മെയിൻ ഘടകങ്ങളാണ്. ഡാഡിക്ക് എന്നിട്ട് പറയാ അത് മതി. ഞാൻ വിചാരിച്ചിരുന്നത് ഈ തല നിനക്കൊരു അലങ്കാര വസ്തു മാത്രമാണെന്ന്. ഇപ്പോഴാണ് എനിക്ക് ബോധ്യമായത്. ഇന്ന് ബർത്ത്ഡേ സ്പെഷ്യലായിട്ട് അടുപ്പിൽ വെച്ച ചിക്കൻ കറി ഉണ്ട്, പോർക്കും കൂർക്കും വെച്ചിട്ടുണ്ട്, മീൻകറി മാങ്ങിട്ട് പറ്റിച്ച് വെച്ചിട്ടുണ്ട്. ഏട്ടനുണ്ടാ അത് പോർക്കും കൂർക്കിട്ടാ. പോർക്കും കൂർക്കും ചാളയും കൂർക്കി എല്ലാം നിനക്ക് ഇഷ്ടമുള്ള ഐറ്റംസാ. കരിമീൻ ഉലത്തിയത്, താറാവ് നിർത്തിപ്പൊരിച്ചത്, ആടിന്റെ തല മുളകിട്ടത്, അത് കോഴി ഫ്രൈ. ഇത് മറ്റവൻ കണ്ടം പൂച്ച ജീവനോടെ വറുത്തത്. എന്റെ ആഗ്രഹങ്ങളൊക്കെ ഓരോന്നോരോന്നോരെ സാധിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അതേപോലെ അവൾക്കും ആഗ്രഹങ്ങൾ ഓരോന്നോരോ സാധിക്കട്ടെ. എല്ലാവരും ആഗ്രഹങ്ങൾ അങ്ങോട്ട് സാധിക്കട്ടെ. പെണ്ണായതുകൊണ്ടാണോ ഞാനിതൊക്കെ ചെയ്തതെന്ന് ചേട്ടനോട് ചോദിക്കേ. എന്നാലല്ല, ശരിക്കും നമ്മൾ തന്നെ ഈ വീഡിയോ കാണുന്ന പല ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവില്ല. സബ്സ്ക്രൈബ് ചെയ്തോട്ടാ. അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിനൊരു പോക്ക് എളുപ്പമല്ല. നമ്മൾ ട്രാവൽ ബ്ലോഗറാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകുക. അല്ലെങ്കിൽ നമ്മളത് യൂട്യൂബിന്റെ അൽഗോരിതത്തിനനുസരിച്ച് നമ്മൾ യാത്ര ചെയ്യാൻ, അതിന്റെ കൂടി യാത്ര ചെയ്യണം. നമ്മൾ യാത്ര ചെയ്യുന്നതോടൊപ്പം തന്നെ യൂട്യൂബിന്റെ അൽഗോരിതത്തിന്റെ കൂടെ നമ്മൾ യാത്ര ചെയ്യണം. എനിക്ക് തന്റെ പിന്നാലെ നടക്കാനല്ല, ഒപ്പം നടക്കാൻ ഇഷ്ടം. ഞാൻ വരുന്നില്ല. നിങ്ങൾക്ക് സത്യം എന്നോടെങ്കിലും പറഞ്ഞുകൂടായിരുന്നു. നിന്നോട് പറയണമെന്ന് ഞാൻ ആദ്യമേ വിചാരിച്ചു, പിന്നെ വേണ്ടാന്ന് വെച്ചു. തിരുമേനിയോട് യാത്ര പറഞ്ഞില്ല. ഇവിടെ ഉണ്ടായിരുന്നോ? എന്നാ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയിട്ട് അടുത്ത ശനിയാഴ്ച വരാം. ശരി.